നമ്മുടെ രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വളരെ ശുഭപര്യാവസാനിയായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ഇനി അടുത്ത് നമ്മൾ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പാണ്, ശനിയാഴ്ച 5-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിനെന്ന് പറഞ്ഞാൽ രാഷ്ട്രപതിയുടെ അത്രയും വോട്ടർമാരില്ല, രാജ്യസഭയിലെയും ലോക്സഭയിലെയും മെമ്പർമാർ മാത്രം തെരഞ്ഞെടുപ്പ്, അല്ല രാജ്യസഭയിലെയും നോമിനേറ്റ് ചെയ്തവർക്ക് വോട്ടില്ല, എലക്ട് ചെയ്ത ആളുകൾക്ക് വോട്ടോട്ട് ആണ്. എന്തായിരുന്നാലും ഒരു സംശയം വേണ്ട, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിഷ്പ്രയാസം ജയിക്കും എന്നുള്ളതാണ്. പക്ഷേ ദേശീയ പ്രാധാന്യമുള്ള വേറൊരു വാർത്ത അതിനകത്തുള്ളത്, നമ്മുടെ ബാംഗ്ലൂരിൽ പിന്നെ കേന്ദ്ര ആസ്ഥാനമായുള്ള ഒരു ജനതാ പാർട്ടി ഉണ്ടല്ലോ, പഴയ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ദേവഗൌഡയുടെ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമോ അതോ നമ്മുടെ പിന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥി ആയി കഴിഞ്ഞ മാഗ്രറ്റ് ആൽവയ്ക്ക് വോട്ട് ചെയ്യുമെന്ന്, കർണാടകാരിയാണ് അവിടെ വലിയൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. എന്തായിരിക്കും പിന്നെ നമ്മുടെ ഗൗഡയുടെ, അതിനൊരു സംശയവും വേണ്ട. ഗൗഡയുടെ പാർട്ടി ജെ ഡി എസ് ജനതാദൾ എസ്, ഈ പാർട്ടി രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒപ്പം വരുന്നത്, ഒരു സംശയം നിങ്ങൾക്ക് ആർക്കും ഒരു സംശയം വേണ്ട, അത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും അത് അങ്ങനെയും വരത്തുള്ളൂ. കാരണം മറിച്ച് എന്തെങ്കിലും ഒരു ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞേനെ, ഇതിൽ അദ്ദേഹം വാ തുറന്നിട്ടില്ല. 2023 കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, അതിന്റെ ബി ജെ പി പ്രേമം ഇപ്പൊ തുടങ്ങിയതല്ല. ജനതാദൾ സെക്കുലർ എന്ന് പറയുന്ന ഈ പാർട്ടി സെക്കുലർ എന്ന് വാലിന്റെ അറ്റത്തുണ്ടെങ്കിലും ഇതൊരു സെക്കുലർ അല്ല. ഇതുപോലെ ഒരു വർഗീയ ഫാസിസ്റ്റ് ശക്തികളോടൊപ്പം ചേരുന്ന എന്തുകൊണ്ടാണെന്ന് അറിയാം, വരുന്ന തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് മോനെ എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി, അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അതെ, പ്രധാനമന്ത്രിയുടെ പാലം വലിച്ചില്ലയോ? അതെ. ഗൗഡ 5 വർഷം ഭരിച്ചില്ലല്ലോ. അതെ. ഗൗഡ പാലം വലിച്ചില്ലയോ? അതെ. അപ്പൊ ഇത് അതൊന്നും അവർക്ക് പാലം വലിയുന്നവർക്ക് പ്രശ്നമല്ല, വരുന്ന തെരഞ്ഞെടുപ്പിലെ അധികാരമാണ്. ഇത്രയും അധികാരമോഹികളായ ഒരു വർഗം, ഒരു പാർട്ടി ഈ രാജ്യത്ത് ഉണ്ടാവത്തില്ല. പിന്നെ അവര് എപ്പോഴും അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പിന്നോക്കം പോയി. ആ പാർട്ടി ഉണ്ടാക്കിയതാരാ? ആ ഉണ്ടാക്കിയ സമയത്ത് അത് കോൺഗ്രസിന് ബദലായി ഉണ്ടായ ഒരു പാർട്ടിയല്ലേ, സോഷ്യലിസ്റ്റ് പാർട്ടിയല്ലേ? എത്ര പ്രധാനമന്ത്രി, ജയപ്രകാശ് നാരായണൻ ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കള് ഇപ്പോഴും നമ്മളൊക്കെ കണ്ടാൽ, നമ്മളൊക്കെ കേൾക്കുമ്പോഴൊക്കെ നമ്മൾ ആരാധിക്കുന്ന അദ്ദേഹത്തിന്റെയൊക്കെ പേര് കണ്ടാൽ നമ്മൾ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു ആരാധന. ജയപ്രകാശ് നാരായണൻ, രാമനാഥർ ലോകയൊക്കെ അവരൊക്കെ രാജ്യത്തിന് വേണ്ടി ഉണ്ടായ, രാജ്യത്തിന് നേടി. ജോർജ് ഫെർണാണ്ടസ് അവസാനം ബി ജെ പിയുടെ ഒപ്പം പോയി. പക്ഷെ ഇവിടെ ആളുകൾ മാത്രമല്ല, ഇവിടെ അദ്ദേഹത്തെ കുറിച്ച് ഒരു നമ്മുടെ അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹം കാണിച്ചുകൊണ്ടാണ് പിന്നീട് ഓരോരുത്തർക്ക് ഓരോ രാഷ്ട്രീയ കാലാവസ്ഥ വരുമ്പോഴത്തേക്കുള്ള അപകടങ്ങളും ഈ നെഗ്ലിജൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അത് വേറെ. പക്ഷെ ഫെർണാണ്ടസിന്റെ സംഭാവനകൾ ഏറ്റവും ഞാൻ കണ്ടത് നമ്മുടെ അടിയന്തരാവസ്ഥ കാലത്ത് സമരത്തില് ഇന്ദിരാഗാന്ധിയെ മുട്ടുകുത്തിച്ചില്ലേ? അതുപോലെ ഇവിടെ കേരളത്തിലെ അരങ്ങൽ ശ്രീധരൻ, പി വിശ്വംഭരൻ, പിന്നെ എം പി വീരേന്ദ്രകുമാർ, ഇങ്ങനെയുള്ള നേതാക്കന്മാര്, പ്രഗത്ഭന്മാരായ നേതാക്കന്മാര്, നമ്മുടെ ഗോപാലേട്ടൻ പിന്നെ കോഴിക്കോട്ടെ, അങ്ങനെയുള്ള പ്രഗത്ഭന്മാരുണ്ടാക്കിയ പാർട്ടിയാണ് കേരളത്തില് ഈ പാർട്ടി. ഇന്ന് ഈ പാർട്ടിയുടെ സ്ഥിതി എന്താ? ബാംഗ്ലൂരിൽ ചെന്നാ കാണാം. അപ്പൊ ഈ ബാംഗ്ലൂരില് ഉള്ള ആ പിന്നെ വാൽകൃഷ്ണമാണ്, അതിന്റെ ഒരു വാൽകൃഷ്ണമാണ് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ളത്. അത് അവരുടെ ദേശീയ പാർട്ടിയാണ് എപ്പോഴും. ഇപ്പോഴും ഇവിടെ അതിന് ദേശീയ പാർട്ടി അല്ലേ? അപ്പൊ ഇപ്പോഴും ഇവിടെ കേരളത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം കൊടുക്കുന്നത് ദേവഗൌഡയാണ്. ദേവഗൌഡ നാഷണൽ പ്രസിഡന്റാണ്, ദേശീയ അധ്യക്ഷനാണ്. അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പിന്നെ വെച്ച ചിഹ്നമാണ് ഇവിടെ കൊടുക്കുന്നത് മുന്നണിയില്. അപ്പൊ ഒരു സംശയം,
ഈ നമ്മുടെ അദ്ദേഹം ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ ഇവിടുത്തെ പാർട്ടിയുടെ എൽ ഡി എഫ് നയിക്കുന്ന കക്ഷിയുടെ സ്ഥിതി എന്താവും? അതല്ലേ നമ്മുടെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കണ്ടല്ലോ, നമ്മൾ കണ്ടതാ. എന്നിട്ട് എന്തുകൊണ്ട് എൽ ഡി എഫ് എന്തുകൊണ്ട് ഇതിനെ ശബ്ദിക്കുന്നില്ല, അവരെന്തുകൊണ്ട് ചോദിക്കില്ല, ചവിട്ടി പുറത്താക്കണ്ടേ? അല്ല, അതൊരു വലിയ ജനവിരുദ്ധരുള്ള പാർട്ടിയല്ലേ? അതുകൊണ്ട് അതുകൊണ്ട് എൽ ഡി എഫ് എന്തോ കണ്ണടക്കാന്ന്. എൽ ഡി എഫിന് ഒരു പ്രഖ്യാപിത നയമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. എന്തുകൊണ്ട് അതിന് കണ്ടില്ല? അതെന്തുകൊണ്ട് കാണുന്നില്ല? വൈസ് പ്രസിഡന്റും കൂടെ കഴിഞ്ഞോട്ട് പിന്നെ എന്തെങ്കിലും പറയാമെന്നായിരിക്കും. എൽ ഡി എഫിനായി പ്രതിസന്ധി മാറ്റി കൊടുക്കണം, ജനങ്ങൾക്കുള്ള സംശയങ്ങൾക്ക് ഒരു ദൂരീകരണം ഉണ്ടാവണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വേറെ ഏതൊരു പാർട്ടിയുടെ ലേനം നടക്കാൻ പോകുന്നു എൽ ജെ ഡി ഇങ്ങനെ ബി ജെ പിയോടൊപ്പം പോകുന്ന ഒരു പാർട്ടിക്കകത്ത് എങ്ങനെ എൽ ജെ ഡി ലയിക്കുന്നത്? നടന്നില്ല. സുരേഷ്കുമാർ ഡൽഹിയിലും ബാംഗ്ലൂരിലൊക്കെ പോയി ചർച്ച നടത്തി, പക്ഷേ അവര് ലയിക്കുന്നില്ല. ഇത് ഈ അവര് ലേനം നടത്താനായിട്ട് അവര് ഫൈനൽ ചർച്ചയ്ക്ക് വേണ്ടി ബാംഗ്ലൂരിൽ പോകാനിരുന്നപ്പോഴാണ് ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. ദേവഗൗഡ അവര് പോയില്ല. അവർക്ക് ഇപ്പൊ ലേനം തൽക്കാലം വേണ്ടെന്ന് പറഞ്ഞ അവര് ലേനം വേണ്ടെന്ന് വെച്ച് മാറി നിൽക്കുകയാണ്. പക്ഷേ ഇത് എൽ ഡി എഫിൽ നിന്ന് ഈ വിഴുപ്പുകളെ എടുത്ത് പുറത്ത് കളഞ്ഞില്ലെങ്കിൽ എൽ ഡി എഫിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളും അതിന്റെ പ്രഖ്യാപിത നയത്തിനും എതിരാണിത്. പക്ഷെ അത് ജനങ്ങള് പക്ഷെ ആരും ചൂണ്ടിക്കാണിച്ചിട്ട് പോലുമില്ലല്ലോ. ചില ദുർബലരായ ചില നേതാക്കന്മാർ എന്തെങ്കിലും തുമ്പിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രശ്നം ഉണ്ടാക്കുന്ന എൽ ഡി എഫ് ഇവിടെ ഇവിടെ എന്താ ഇവിടെ ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്? അതാണ് നമ്മുടെ സംശയം. എന്തുകൊണ്ടാണ് എൽ ഡി എഫ് ഈ കാര്യത്തിൽ ഒരു മിണ്ടാത്തത്? അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുന്നത് എന്താണ്? ഇനി അവർക്കും ഇനി എന്തെങ്കിലും അജണ്ടകളുണ്ടോ ഇനി ഇതിന്റെ പിന്നിൽ? അതെ, കെ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന മഹാനാണ് ഇലക്ട്രിസിറ്റി ബോർഡ് വകുപ്പ് മന്ത്രി, ഈ പിണറായി സർക്കാരിലെ ഒരു മന്ത്രി. ആ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്ന മുൻ മന്ത്രി മാത്യു ടി തോമസ് ആണ്, എം എൽ എയാണ്. ഇവരെ എന്തുകൊണ്ട് ഇവരോട് അതിനുള്ള വിശദീകരണം ചോദിച്ചില്ല? ഇല്ലെങ്കിൽ അവര് ഒന്നുകിൽ പണ്ടും എം പി വീരേന്ദ്രകുമാർ ഈ പാർട്ടിയുടെ പ്രസിഡന്റായിരിക്കുമ്പോൾ നല്ലൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ദേശീയ നേതൃത്വം വിട്ടിട്ട് ദേശീയ നേതൃത്വം വേണ്ട, അവര് ഇതുപോലെ ബി ജെ പിയോടൊപ്പം പോയപ്പോൾ മാറി, അവർ സംസ്ഥാന പാർട്ടി രൂപീകരിച്ചു, സംസ്ഥാനത്തോട് ഒറ്റയ്ക്ക് നിന്നു, എൽ ഡി എഫിൽ കക്ഷിയായിരുന്നു. എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല? അപ്പോ ഇതിനകത്ത് എന്തോ ഒരു ദുഷ്ടലാക്കുണ്ട്. ഇന്നും മന്ത്രിയാകണമെങ്കിൽ, എൽ ഡി എഫിൽ മന്ത്രിയാകണമെങ്കിൽ ഒപ്പിട്ട് കൊടുക്കുന്ന ആരാ? ദേവഗൗഡ ദേശീയ പ്രസിഡന്റ്. അപ്പൊ അയാളുടെ കയ്യൊപ്പിലാണ് ഇവിടെ മന്ത്രി സ്ഥാനം ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ പാർട്ടി എന്തെങ്കിലും തീരുമാനമായി കഴിഞ്ഞാൽ അയാൾ മന്ത്രിയെ പിൻവലിച്ചാൽ നീ മന്ത്രി പിൻവലിച്ചാൽ മന്ത്രി പിൻവലിക്കണം. അപ്പൊ എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കണം, എൽ ഡി എഫിന്ന് അവരെ ഒഴിവാക്കണം. അല്ലെ, ഇപ്പൊ സപ്പോസ് പിന്നെ ഇവരിപ്പോ ഇപ്പൊ ഇവിടെ കേരളത്തിൽ നിന്ന് ആരും ഇല്ലാത്തോണ്ട് പിന്നെ ജെ ഡി എസ് പിന്നെ ജനതാദളിന് രാജ്യസഭയ്ക്കും ഇല്ല ലോകസഭയ്ക്കും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം പ്രശ്നമില്ല എന്ന് പറയാമെങ്കിലും, പക്ഷേ പ്രസിഡന്റ് ഇലക്ഷനിൽ നമ്മൾ കണ്ടത് അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഇവരെ എന്തുകൊണ്ടത് മിണ്ടാതിരിക്കുന്നു. തന്നെയല്ല, പ്രസിഡന്റ് ഇലക്ഷനിൽ നമുക്കൊരു സംശയമുണ്ട്, ഒരു വോട്ട് മാറി ചെയ്യുകയും ചെയ്തു. അതെ, അപ്പൊ അതിനൊക്കെ ഒരു ഇതെല്ലാം ജനങ്ങൾക്കുള്ള ഒരു സംശയത്തിന് അത് സംശയം ദൂരീകരിക്കണം. അതിന് രണ്ടു ദിവസത്തെ കേസേ ഉള്ളൂ, ശനിയാഴ്ച ആകുമ്പോൾ നമുക്ക് കാര്യം അറിയാം സംഭവിക്കുന്ന. അല്ലെ, കാര്യം അറിയാൻ ഒക്കില്ലല്ലോ, ഇവിടെ നിന്ന് ആരും ഇല്ലാത്തതുകൊണ്ട് കാര്യം അറിയാൻ പോകില്ല. ശരിയാണ്. ഇപ്പൊ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞാൽ ഇവര് പറയും ഞങ്ങൾ ഇത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പൊ എൽ ഡി എഫിന്റെ കൺവീനറോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അതൊക്കെ ഒരു മുട്ടാത്തർക്കങ്ങൾ, അതൊക്കെ എന്ന് പറഞ്ഞാല് വിദ്യാഭ്യാസം വിവരം ഇല്ലാത്ത ആളുകളോട് പോയി സംസാരിച്ചാൽ മതി. അതൊക്കെ അതൊന്ന് ഇവിടുത്തെ എൽ ഡി എഫിലെ ഒന്നും സംസാരിക്കേണ്ട. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ ഭദ്രരാണ്, കേരളത്തിലുള്ള ജനങ്ങൾ വിദ്യാസമ്പന്നരാണ്. അവരോട് ഇതൊന്നും പിന്നെ ഇങ്ങനെയൊന്നും പറഞ്ഞാലും മുട്ടതർക്കങ്ങൾ പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. ഇതിന് ഈ സംശയങ്ങൾക്ക്, കേരള ജനതയുടെ ഈ സംശയങ്ങൾക്ക് അതിനൊരു വ്യക്തമായ മറുപടി കൊടുത്തേ പറ്റൂ. അത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ് ഇവിടുത്തെ എൽ ഡി എഫും ജനതാദളും. ഞങ്ങൾ മിണ്ടുന്നില്ല, നിങ്ങളെന്ത് ചെയ്യും? ഞങ്ങൾ മിണ്ടുന്നില്ല. ചവിട്ടി പുറത്താക്കണം. ചവിട്ടി പുറത്താക്കാൻ, അയ്യോ, പണ്ട് പുറത്താക്കാ പുറത്താക്കിയെന്ന് ഏകീസന്റെ മുമ്പിൽ നിന്ന് ഒരു നേതാവ് പറഞ്ഞു, ഞങ്ങളെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കിയെന്ന്. ഇപ്പൊ അവരിവിടെ പോയി വീണ്ടും അവിടെ തന്നെ ചമയം പോകാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ ഇപ്പൊ ഈ ജനങ്ങൾക്ക് മുമ്പ് മറുപടി പറയണം. ഏത് ജനം, ആര് മറുപടി പറയണം? പാർട്ടി തീരുമാനിക്കുന്നതിന് ഇവിടെ ജനവും ജനതയും ഒക്കെ, അല്ലാതെ ഒന്നുമല്ല. നമുക്ക് ഇവിടെ വാരി പഠിക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് ഇഷ്ടമില്ല കൃഷ്ണൻകുട്ടി ഇവിടെ മന്ത്രിയായിട്ട് ഇരിക്കട്ടെ, മറ്റൊരു പിന്നെ ആർക്കോ വോട്ട് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിരുന്ന നിങ്ങൾ പിന്നെന്തിനീ ദേശീയതയൊക്കെ പറയുന്ന? ഞങ്ങളല്ലേ അതിന്റെ ഘടകമാണ്, അതിന് ഞങ്ങളുടെ മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ എന്തിനൊക്കെ നാഴിക നാപ്പോട്ടം പറയുന്നത്? ഞങ്ങൾ തമാശക്ക് പറയും ഇതൊക്കെ. ഞങ്ങൾക്ക് ഭരണം വേണം, ഞങ്ങൾക്ക് മന്ത്രിതൊക്കെ തീരെ വേണം.
പണ്ട് കുഞ്ചൻ തമ്പേലും പറഞ്ഞാലും എനിക്കും കിട്ടണം പണം. അതെ അതാണ് ദൈവസ്തംഭമഹാചര്യം, എനിക്കും കിട്ടണം പണം, പണം ഇത്രയേ ഉള്ളൂ. അത് അത് മാത്രം നമ്മൾ ഈ കാര്യത്തിൽ ആലോചിച്ചാൽ മതി. അല്ല വേറെ വലിയ തത്വവും ആചാര്യവും തത്വാധിഷ്ഠരായി അതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. നമ്മളിവിടെ കാലാകാലങ്ങളിൽ എന്താ കാണുന്നത്? അവസരമായ രാഷ്ട്രീയ കൂട്ടുകെട്ടും അവസരോചിതമായ അവസരവാദികളാണോ ഈ പറഞ്ഞു വരുന്നത്? അവസരവാദികൾ എന്നല്ല ഞാൻ പറഞ്ഞത്, കാരണം അവസരത്തിനൊത്ത് നിൽക്കുന്നവരെന്നാ പറഞ്ഞത്. അവരാണ് രണ്ടാണ്, രണ്ടും രണ്ടാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇപ്പൊ എന്താണ് ഇവിടുത്തെ ജനതാദളിന് ആവശ്യം? എന്താണ്? മന്ത്രി കസേര, അത് നിലനിർത്തണം. അവിടെ ഗൗഡയ്ക്ക് എന്താണ് കാര്യം? ഗൗഡയ്ക്ക് പിന്നെ ഗൗഡയുടെ രാഷ്ട്രീയവും ഈ ഓരോരോ മന്ത്രിമാരെ നിയമിക്കുന്നതിലേക്ക് ഇടപാടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം എത്രയാണ് ഇതിന്റെ റേറ്റ് എന്നൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് അതാണ് അദ്ദേഹത്തിന്റെ കച്ചവടം മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യവും കച്ചവടവും ഫാമിലിക്ക് മൊത്തം. കുമാരസ്വാമി ഇവരെ മുഖ്യമന്ത്രി ആക്കി എന്തിനാണ് അദ്ദേഹം വെച്ചത്? അദ്ദേഹത്തിന്റെ കളക്ഷന് വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെയും പിന്നെ തരത്തിനകത്ത് ബി ജെ പി ആയിട്ട് കൂട്ടുവിടുക, കുറെ കഴിയുമ്പോൾ ബി ജെ പി കളയുക, വീണ്ടും മോനെ വീണ്ടും ആക്കുക. ഇത് ഒരുതരം ഏർപ്പാടാണ് എന്ന് പറഞ്ഞാൽ കുട്ടിക്കുറക എന്ന് പറയുന്ന ഒരു പിന്നെ കുമാരസ്വാമി അയാളെ കൊണ്ട് ചോറ് കുഴിച്ച് ഇയാള് ഊണ് കഴിക്കുക, ഇതാണ് ഈ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതുപോലൊരു ഏർപ്പാട് മാത്രമേ കേരളത്തിലുള്ളൂ. അതുകൊണ്ട് കൃഷ്ണക്കുട്ടി സഖാവ് ഒരിക്കലും അദ്ദേഹത്തിന് മന്ത്രിസഭാ ചെന്ന് പോകേണ്ടി വരില്ല. അതിന്റെ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ അതൊക്കെ ഒക്കെ ചെയ്യാനൊക്കെ ഇവിടുത്തെ നേതൃത്വത്തിന് അറിയാം, അവിടെ ഗൗഡാജിക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്നും പഠിപ്പിക്കേണ്ട, നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അത് പറയാം.